ഹായ് ഫ്രണ്ട്സ്, സമത് ടെക് വീഡിയോസിലേക്ക് എല്ലാ സുഹൃത്തുക്കളും സ്വാഗതം. അപ്പം ഞാൻ ഇന്നോട് ചെയ്യാൻ വന്നത് ഇത് നമ്മുടെ ആക്രിക്കടയിൽ ഒരു ആംപ്ലിഫയർ ആണ്. ഇത് ബ്ലൂടൂത്തിന് ആംപ്ലിഫയർ ആണ്. ഇത് വർക്ക് ചെയ്യണമെന്ന് നമുക്ക് അറിയില്ല കേട്ടോ. ഇത് കംപ്ലൈന്റ് ആയ ഒരു സാധനമാണിത്. അപ്പൊ അവരെന്നോട് റേറ്റ് 70 രൂപ റേറ്റ് പറഞ്ഞു. ഞാൻ പറഞ്ഞ എനിക്ക് അത്ര എനിക്ക് വേണ്ട 50 രൂപക്കായി എടുക്കാന്ന് പറഞ്ഞപ്പോ ഞാൻ എടുത്തു പോകുന്ന സാധനമാണിത്. കണ്ടോ? അപ്പൊ ഇത് വർക്ക് ചെയ്യണമെന്ന് നമുക്ക് അറിയില്ല. നമുക്ക് വർക്ക് ചെയ്യിച്ച് നോക്കിയാൽ തന്നെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ചിലപ്പോൾ ഇത് കുത്തി ഒന്നും ഫീസ് പൊട്ടിപ്പോയി, നമുക്ക് എന്താണെന്ന് അറിയില്ല. ഞാനത് വർക്ക് ചെയ്ത് നോക്കാം. ഞാൻ എന്താ വെച്ചാൽ ഈ ട്രാൻസ്ഫോമർ പെട്ടെന്ന് ട്രാൻസ്ഫോമർ അടിച്ചു പോകില്ല. 12 ട്രാൻസ്ഫോമറാണ്, അത്യാവശ്യം നല്ല ആംബിയറും ഉള്ളത്. അപ്പൊ ഈ ട്രാൻസ്ഫോമർ വാങ്ങാൻ തന്നെ നമുക്ക് 100 രൂപ മേലെ എന്ത് റേറ്റ് കൊടുക്കേണ്ടി വരും ട്രാൻസ്ഫോമർ വാങ്ങാനായിട്ട്. അപ്പൊ അങ്ങനെ അത് 50 രൂപ എടുക്കാനുള്ള കാരണം. അപ്പൊ നമുക്ക് വർക്ക് ചെയ്ത് നോക്കിയാൽ നമുക്ക് കേട്ടോ. അപ്പൊ ഇത് ബ്ലൂടൂത്ത് ഒക്കെ ഉള്ള നല്ലൊരു അടിപൊളി ആംപ്ലിഫയർ ആണിത്. ഇവിടെ FM ഒക്കെ ഉണ്ട് ഇതിന്, കണ്ടില്ലേ? ഏതായാലും നമുക്ക് വർക്ക് ചെയ്ത് നോക്കാം. പിന്നെ ഇതിന് മുകളിലത്തെ അടുപ്പ് ഇതിലില്ല കേട്ടോ, അല്ലെ? ഈ കാണുന്നതിനാണ് ഞാൻ 50 രൂപക്ക് വാങ്ങിയത് കേട്ടോ. അവര് റേറ്റ് 70 പറഞ്ഞു, ഞാൻ 50 കൊടുത്താണ് ഞാൻ സാധനം എടുത്ത് പോകുന്നത് കേട്ടോ. അപ്പൊ ഏതായാലും നമുക്ക് വർക്ക് ചെയ്ത് നോക്കാം നമുക്ക് കേട്ടോ. ചിലപ്പോ നമുക്ക് നല്ല ലക്കായിരിക്കും. ഏതായാലും നമുക്ക് വർക്ക് ചെയ്ത് നോക്കാം. നമുക്ക് ഇതിന് 2 പിന്നിന്റെ ഉണ്ടോ, ഇവിടെ ഇതിന് വയറാണ് കാണുന്നത്. ഇവിടെ 2 പിൻ ഇല്ല ഇവിടെ, കണ്ടില്ലേ? അപ്പൊ നമുക്ക് ഇവിടെ നമുക്ക് ആദ്യം 2 പിൻ നമുക്കൊന്ന് കൊടുത്തു നോക്കാം കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് വർക്ക് ചെയ്ത് നോക്കാം. എന്നാലും ഇത് കറക്റ്റ് നമുക്ക് മനസ്സിലാവുള്ളൂ എന്താ പ്രശ്നം തന്നെ കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം വർക്ക് ചെയ്ത് നോക്കാം. നമുക്ക് ഇത് ഏതെങ്കിലും വീട്ടാൽ ചിലപ്പോൾ ഇത് വെറുതെ ഒഴിവാക്കിയതായിരിക്കും. ഏതായാലും നമുക്ക് അറിയില്ല. നമുക്ക് വർക്ക് ചെയ്ത് നോക്കിയാലും പറയാൻ കഴിയുള്ളൂ. ചിലപ്പോൾ ഇത് വെറുതെ ഒഴിവാക്കിയതായിരിക്കും, ചിലപ്പോൾ നല്ല കംപ്ലൈന്റ് ഉണ്ടായിട്ട് ഒഴിവാക്കിയതായിരിക്കും കേട്ടോ. ഏതായാലും നമ്മൾ ട്രാൻസ്ഫോമർ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കൊടുത്ത പൈസ എന്തായാലും നമുക്ക് മുതലായില്ലേ. അപ്പൊ അങ്ങനെ എടുത്ത് പോകുന്നതാണ് ഞാൻ. നമുക്ക് 2 പിൻ എന്ത് ചെയ്യാം, ആദ്യം ഒന്ന് ഫിറ്റ് ചെയ്ത് നോക്കാം. അപ്പൊ നമുക്ക് ഇവിടെ ഒന്ന് ഓണാക്കി നോക്കാം കേട്ടോ. അപ്പൊ ഇത് റെഡി ആണെങ്കിൽ എന്ത് ചെയ്യും, ഇവിടെ ഓണാക്കി കഴിഞ്ഞാൽ ഇവിടെ റെഡ് ലൈറ്റോട് വർക്ക് ചെയ്യും കേട്ടോ. ഇത് വർക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ട്രാൻസ്ഫോമർ റെഡിയാണ് നമുക്ക് മനസ്സിലാക്കാം കേട്ടോ. അത് വർക്ക് ചെയ്യണം നമുക്ക് നോക്കാം. ചിലപ്പോ ഒന്നും അടിച്ചു പോകുന്നു പറയാൻ പറ്റില്ല കേട്ടോ. അപ്പൊ അതിനെ ശ്രദ്ധിക്കുക. അപ്പൊ ഇതാണ് നമ്മൾ ഓണാക്കി നോക്കാം. ഇല്ല കേട്ടോ, വർക്ക് ചെയ്യണില്ല. നമ്മളാ 50 രൂപ പോയി തോന്നുന്നു. കണ്ടോ, ഒരു റിസൾട്ടും കാണുന്നില്ല. ഏതായാലും നമുക്ക് എന്താ ചെയ്യാ, കണ്ടോ? അപ്പൊ ഇത് എന്തായാലും വർക്ക് ചെയ്യണില്ല, കണ്ടില്ലേ? അപ്പൊ ഇത് ഓഫാക്കിയാൽ വേണം ഉള്ളിൽ തൊടാനായിട്ട് കേട്ടോ. അപ്പൊ അത് ശ്രദ്ധിക്കുക. കഴിയുന്നത് വയറ് ഊഴായിട്ട് നല്ലത്, കണ്ടോ? അപ്പൊ ഇതിന്റെ ഇവിടെ വയറൊക്കെ ഒന്ന് വിട്ടിട്ട്, കണ്ടില്ലേ? അപ്പൊ ഇത് ബ്ലൂടൂത്ത് ഇതിമേക്ക് വരുന്ന ബ്ലൂടൂത്തിന്റെ ബോർഡുമേക്ക് വരുന്ന വയറിനെ കാണുന്നത്. പക്ഷെ ഇതുകൊണ്ടല്ലേ ഇത് ഓണാത്തത് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം നമുക്ക് ഇത് ഓണാകണ്ടോ നമുക്ക് നോക്കണ്ട. എന്നിട്ട് നമുക്ക് ഇതൊക്കെ ഫിറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇനി നമുക്ക് എന്താ ചെയ്യാം, നമുക്ക് ഇത് 2 പിൻ കോഡ് വയർ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. കാരണം 2 പിൻ കോഡ് വയർ പിന്നെ പെട്ടെന്ന് കംപ്ലൈന്റ് ആവരുത്. ഏതാ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പൊ ഇതിന് 2 പിൻ വരുന്നത് ഈ സ്വിച്ച് മേക്കാണ് വരുന്നത് കേട്ടോ. ഇനി സ്വിച്ചിന് കംപ്ലൈന്റ് ഉണ്ടോ, 2 പിൻ കംപ്ലൈന്റ് ഉണ്ടോ നമുക്ക് നോക്കാം കേട്ടോ. നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഏതായാലും അപ്പൊ നമ്മൾ മൾട്ടിമീറ്റർ നമ്മുടെ പിന്നെ ഡയോഡിന്റെ ചിഹ്നം കാണുന്നത് ഈ ഭാഗത്തേക്ക് തിരിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യാം, നമുക്ക് 2 പിന്ന് തമ്മിൽ കൂട്ടി മുട്ടിക്കുമ്പോൾ സൗണ്ട് കേൾക്കാം, കണ്ടില്ലേ? ആ സൗണ്ട് വരുന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, വയർ റെഡിയാന്ന് നമുക്ക് മനസ്സിലാക്കാം കേട്ടോ. അപ്പൊ അങ്ങനെ വേണം ചെക്ക് ചെയ്യാനായിട്ട്. അപ്പൊ ഇത് നമുക്ക് ഇതാണ് 2 പിൻ ഉണ്ടാവും. ഒരു വയർ നമ്മൾ ദിമ വെച്ച് കൊടുക്കുക. ഈ മറ്റേ റെഡ് വയർ ഇതാണ്. ഇത് ഇതിന്റെ വയറ് വരുന്നത് വെള്ളി നീലയാണ്, നമ്മൾ ആദ്യം കണ്ടല്ലോ. അത് നമുക്ക് എന്താ ഇവിടെ വെച്ച് കൊടുത്താൽ നമുക്ക് ഇവിടെ നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. കണ്ടോ, സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു വയർ റെഡിയാണ് കേട്ടോ. ഇത് വൈറ്റ് റെഡിയാണ്. ഇനി നമുക്ക് നേരെ ഓപ്പോസിറ്റ് ഇവിടെ വെച്ച് കൊടുത്തതിന് ശേഷം ഈ നീല വയർ ചെക്ക് ചെയ്ത് നോക്കാം. കണ്ടോ, അപ്പൊ ഇത് ഇല്ല കേട്ടോ, കണക്ഷൻ വരുന്നില്ല. കണ്ടോ, അപ്പൊ വയറ് കംപ്ലൈന്റ് ആണ്. അപ്പൊ നമുക്കിത് വേറെ വയർ നമുക്ക് ഇവിടെ ഒന്ന് ഫിറ്റ് ചെയ്ത് കൊടുത്തോണ്ടൊന്നും നോക്കട്ടോ. ചിലപ്പം ഇതിന്റെ കംപ്ലൈന്റ് മാറ്റി കഴിഞ്ഞാൽ റെഡി ആണെങ്കിലോ കേട്ടോ.
അപ്പം നമുക്ക് ഇത് മാറ്റി കൊടുക്കാം. നമുക്ക് ആദ്യം 2 വയർ ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ അയച്ചെടുക്കാം കേട്ടോ. അപ്പൊ ഇത് അയക്കുമ്പോ എന്താ വെച്ചാൽ നിങ്ങൾ ആദ്യം ഓഫ് അല്ലേ എന്നുള്ള ആദ്യം ശ്രദ്ധിക്കണുണ്ടോ. ഈ വയർ ഊരാൻ ഒരിക്കലും മറക്കരുത് കേട്ടോ. അപ്പൊ ഈ 2 വയർ നമ്മൾ എന്ത് ചെയ്യണ്ടേ, ഇവിടെ അയച്ചെടുക്കുന്നുണ്ട്. ഓക്കെ, ഇത് 2 വയർ കേട്ടോ. നമുക്ക് തൽക്കാലം വയർ ട്യൂബിന്റെ വയർ നമുക്ക് ഇവിടെ സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇതേമാതിരി കോഡ് വയർ എടുത്തുണ്ട് കണ്ടല്ലേ. ഇത് നമുക്കൊന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നേരത്തെ അയച്ച മാതിരി തന്നെ ഫിറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ ഇവിടെ കെട്ടിടണം, നമുക്ക് കെട്ടാൻ മറക്കരുത്. കെട്ടിടാഞ്ഞാന്ന് വെച്ചാല് അങ്ങോട്ട് വലിക്കുമ്പോ ഇവിടുന്ന് സോൾഡറിങ് വിട്ടു പോരും കേട്ടോ. അപ്പൊ അയച്ച മാതിരി തന്നെ ഫിറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ ഇത് വിറ്റ് ചെയ്യുമ്പോന്ന് വെച്ചാല് പിന്നെ ന്യൂട്രൽ പൈസ നോക്കാനൊന്നുമില്ല. ട്യൂബിന്റെ വയറാകുമ്പോ എങ്ങനെ സോൾഡർ ചെയ്താലും മതി കേട്ടോ. അത് ഇവിടെ ചെയ്യുമ്പോ ഷോർട്ടാതെ വേണം നോക്കാനായിട്ട് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഷോർട്ടാകരുത് കേട്ടോ. ഒരു ഷോർട്ട് കഴിഞ്ഞാൽ നമുക്ക് ഗേസിന് കറണ്ട് വന്നു കഴിഞ്ഞാലേ നമുക്ക് ഷോക്ക് അടിക്കും. അപ്പൊ ചെയ്യുമ്പോ നിങ്ങൾ ശ്രദ്ധിച്ചോ ചെയ്യാനായിട്ട് കേട്ടോ. അപ്പൊ നമ്മളാ വയർ 2 കൂടെ സോൾഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് എന്താ ഇത് അടപ്പം കണ്ട് നീക്കി കൊടുക്കാം നമുക്ക് കേട്ടോ. അപ്പൊ ആദ്യം നമ്മൾ റെഡി ആക്കി കൊടുത്തു. ഇനി നമുക്കൊന്ന് ഓണാക്കി നോക്കാം കേട്ടോ. അപ്പൊ നമ്മള് കോഡ് വയറൂടെ ഫിറ്റ് ചെയ്ത് കൊടുത്തു കണ്ടല്ലേ. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമുക്കൊന്ന് ഓണാക്കി നോക്കാം കേട്ടോ. റെഡിയാണ് കേട്ടോ. ഓക്കെ, നമുക്ക് ഇവിടെ നിന്ന് ഒന്ന് ഓണാക്കി നോക്കാം. ആയി വർക്ക് ചെയ്തിട്ടോ കണ്ടല്ലേ. വർക്ക് ചെയ്ത് പറഞ്ഞാല് ഈ ലൈറ്റ് വർക്ക് ചെയ്തിട്ടുള്ളൂ. അതിന്റെ അർത്ഥം ട്രാൻസ്ഫോമർ കമ്പനി ഇല്ല നമുക്ക് മനസ്സിലാക്കാം കേട്ടോ. അപ്പൊ ഇനി നമുക്ക് എന്താ ചെയ്യാം, ഇതിന്റെ ബ്ലൂടൂത്തിന്റെ ബോർഡ് കൂടി നമുക്ക് വർക്ക് ചെയ്താലേ നമുക്ക് ഇതിന്റെ കാര്യം നമുക്ക് ഉപയോഗം കിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഇത് നമുക്ക് ഓണായി കണ്ടോ. അപ്പൊ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ 2-3 വയർ ഉണ്ടായി ഫിറ്റ് ചെയ്ത് കൊടുത്താൽ നമുക്കൊന്ന് വർക്ക് ചെയ്ത് നോക്കാം കേട്ടോ. നമുക്ക് ഇവിടെ ആദ്യം നമുക്ക് ഇവിടെ പ്ലഗ് ഓഫ് ആക്കിയിടണം കേട്ടോ. അപ്പൊ നമുക്കിത് ഓണായല്ലോ. അപ്പൊ ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഇതിന്റെ വയർ നമുക്ക് ഇവിടെ ഫിറ്റ് ചെയ്ത് കൊടുക്കാണ്ട്. ഇത് 2 വയറുണ്ട് കണ്ടല്ലേ. ഈ ബ്ലൂടൂത്തിന്റെ ബോർഡ് നമുക്ക് 2 വയറാണിത് കണ്ടോ. അപ്പൊ ഇത് 2 വയറാണ്, ഇത് ഇവിടെ 3 വയറാണ് കണ്ടല്ലേ. ഇത് നമുക്ക് ഫിറ്റ് ചെയ്ത് കൊടുത്തു നോക്കിയാൽ നമുക്കറിയാം ഇതിന്റെ ബോർഡ് ഓൺ ആവില്ല എന്നുള്ളത് കേട്ടോ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഇതിന് ഇവിടെ പിന്നെ 2 പോയിന്റ് കാണാം കണ്ടല്ലേ. നിങ്ങൾക്ക് വീഡിയോ വ്യക്തമാകുണ്ടോ അറിയില്ല. കണ്ടോ 2 പോയിന്റ് ഇത് കണ്ടോ. ഇതിലിവിടെ ഫസ്റ്റ് 5 വോൾട്ട് എന്ന് കാണുന്നുണ്ട് കണ്ടല്ലേ. ഈ 5 വോൾട്ട് എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ ഈ റെഡ് വയർ ഉണ്ടല്ലോ, ഈ റെഡും ബ്ലാക്ക് വയറിൽ ഈ റെഡ് നമുക്ക് ഇവിടെ 5 വോൾട്ട് എന്നുള്ളത് നമുക്ക് ഇങ്ങനെ ഫിറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പൊ അത് ഒരിക്കലും മാറിപ്പോരുത് കേട്ടോ. ഇതേമാതിരി ഫിറ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ തൊട്ടിപ്പത്തിന് 3 പോയിന്റ് കാണുന്നതാ കണ്ടല്ലേ. ഇതിന് നമുക്ക് ഈ വയർ ഇങ്ങനെ ഫിറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ ഇതിൽ അങ്ങനെ മാറിപ്പോയി കുഴപ്പമില്ല. കാരണം സെൻറ്ററത്തെ വയർ ഇത് മാറില്ലല്ലോ, ഇത് ഇങ്ങനെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇത് എങ്ങനെ കുത്തി കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ ഉണ്ടാവുള്ളൂ. അത് നമുക്ക് എന്ത് ചെയ്യാം, ഈ സെൻറ്ററത്തെ ഈ വയർ ഇതേമാതിരി തന്നെ ഫിറ്റ് ചെയ്ത് കൊടുക്കും കേട്ടോ. കണ്ടില്ലേ. അപ്പൊ നമ്മളത് ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടോ. ഓക്കെ, അതായത് അത് റെഡി ആയി. ഇതിന് ബ്ലൂടൂത്തിന്റെ ഇത് വർക്ക് ചെയ്യണം, നമുക്ക് ഓണാക്കി നോക്കാം കേട്ടോ. അപ്പൊ നമ്മൾ ബ്ലൂടൂത്തിന്റെ ബോർഡ് ഇവിടെ വർക്കിംഗ് ഇല്ല കണ്ടോ. ഇതിന് ഓൺ ഓഫ് മാത്രമേ ഉള്ളൂ കണ്ടല്ലേ. ഏതായാലും നമുക്ക് ആ പൈസ നമുക്ക് ഇവിടെ മുതലായി കേട്ടോ. 50 രൂപ പറഞ്ഞ ട്രാൻസ്ഫോമർ റെഡിയാണ് കണ്ടല്ലേ. അപ്പം ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിന്റെ കണ്ടോ ഈ സ്വിച്ചിന് എന്തൊക്കെയാ പ്രശ്നങ്ങളുണ്ട് തോന്നുന്നു. അത് റെഡി ആയിട്ടോ. അപ്പൊ ഇത് റെഡി ആയി കണ്ടോ. അപ്പൊ ഈ സ്വിച്ചിന്റെ സ്റ്റെക്കാണിത്.
അത് നമുക്ക് ഇതിന്ന് വർക്ക് ചെയ്ത് കണക്ട് ആവണം നമുക്ക് നോക്കണ്ടേ കേട്ടോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണ്ട, നമുക്ക് ഇതിന്റെ ബോക്സ് ഇവിടെ ഫിറ്റ് ചെയ്ത് കൊടുക്കാൻ നമുക്ക് കേട്ടോ. അപ്പൊ സൗണ്ട് റെഡിയാണ് നമുക്ക് അറിയണല്ലോ, വർക്കിംഗ് ഉണ്ടോ നമുക്ക് അറിയണ്ടേ കേട്ടോ. അപ്പൊ നമുക്ക് ഇത് മാത്രം ഒരു നോക്കിയിട്ട് കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ ഇതിന് ആംപ്ലിഫയറിന്റെ ബോർഡ് കംപ്ലൈന്റ് ആണെന്ന് നമുക്ക് പറയാൻ കഴിയൂല കേട്ടോ. അപ്പൊ നമ്മൾ ചെക്ക് ചെയ്ത് വെക്കാനേ പറയാൻ കഴിയുള്ളൂ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം നമുക്ക് ഇത് ഓഫ് ആക്കിയിട്ടുണ്ട്. അതാണ് വലിയ അപകടം നമുക്ക് സംഭവിക്കുക. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാറോ, ഇതാണ് ഇതിന് സ്പീക്കറിന്റെ പിന്ന് കണ്ടില്ലേ. ഇവിടെ നമുക്കൊന്ന് വർക്ക് ചെയ്ത് നോക്കാം. ഇവിടെ തുരുമ്പൊക്കെ ഒന്ന് വർക്ക് ചെയ്യുമോ അറിയാം. അത് നമുക്കൊന്ന് വർക്ക് ചെയ്ത് നോക്കാം കേട്ടോ. നമ്മൾ വയർ ഇവിടെ ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടോ. അപ്പൊ ഇത് ഇതിന്റെ ഏരിയന്റെ വയറാണിത് കണ്ടോ, FM-ന്റെ വയറാണിത്. അടക്കട്ടെ. അപ്പൊ നമുക്ക് ഓണാക്കി നോക്കാം. എന്തൊക്കെയോ ഒരു സൗണ്ട് ഉണ്ട് തോന്നുന്നു. നമുക്ക് നോക്കാം, നമുക്ക് എഴുതാലും കേട്ടോ. ഇവിടെ മൂഡ് മാറ്റാൻ ബ്ലൂടൂത്ത് പറയുകയാണെങ്കിൽ ബ്ലൂടൂത്ത് നമുക്ക് കേൾക്കും. FM ആണ്, സൗണ്ട് ഒന്നും കേൾക്കണില്ല. ചിലപ്പോൾ ഇതിവിടെ സ്പീക്കറിന്റെ ഇവിടെ തുരുമ്പുടിച്ചിട്ട് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ കേട്ടില്ല സൗണ്ട്. അപ്പൊ അത് ഇവിടെ എന്തോ ഒരു പ്രശ്നമുണ്ട്. ഞാൻ തന്നെ ആകെ പേടിച്ചുപോയി. സൗണ്ട് പോവുകയും ചെയ്തു. കണ്ടില്ലേ. അപ്പൊ ഈ വയറിന്റെ ഇവിടുത്തെ എന്തോ പ്രശ്നമാണിത്. അതാണ് സംഭവം. കണ്ടോ. കണ്ടില്ലേ. അപ്പൊ സംഭവം ഉഷാറായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. കണ്ടില്ലേ, 50 രൂപേന്റെ ആംപ്ലിഫയറിനെ കാണുന്നത്. ഇനി നമുക്ക് ബ്ലൂടൂത്ത് നമുക്കത് വർക്ക് ചെയ്ത് നോക്കാം കേട്ടോ, വർക്ക് ചെയ്യണല്ലോ എന്നുള്ളത്. വയറിനോട് എന്തോ പ്രശ്നമുണ്ട്, ഇവിടെ പിന്നിന് എന്തോ പ്രശ്നമാണത്. അപ്പൊ കഴിഞ്ഞ് നമുക്ക് എന്ത് ചെയ്യാലോ, ഇതിവിടെ ബ്ലൂടൂത്ത് ആയി കൊടുക്കാം നമുക്ക്. കണ്ടില്ലേ സൗണ്ട് ഇട്ടില്ലേ നിങ്ങള്. ഇനി നമ്മൾ വർക്ക് ചെയ്ത് നോക്കട്ടോ, വർക്ക് ചെയ്യണ്ടല്ലോ നമുക്ക് അറിയണ്ടേ. ബ്ലൂടൂത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഒന്ന് ഓണാക്കി നോക്കട്ടോ. അയ്യവ സാറായിട്ട് ഒന്നും പറയാനില്ല. നമ്മൾ പാട്ട് കൂടി കേട്ടിച്ച് നോക്കിയാൽ നമുക്കറിയാം. പാട്ട് കൂടി നമുക്കൊന്ന് കേൾപ്പിച്ച് നോക്കിയാൽ നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. ആയി സംഗതി ഉഷാറാട്ടോ, ഒന്നും പറയാനല്ലേ. കണ്ടോ സംഭവം അടിപൊളി, ഒന്നും പറയാനില്ല കേട്ടോ. ഞാൻ പ്രതീക്ഷിച്ചാലും ഉഷാറായാണ് സംഗതി, ഒന്നും പറയാനില്ല. ഇത് 50 രൂപക്കാണ് ഇത് വർക്ക് ചെയ്യണത്. കണ്ടില്ലേ, അവര് 70 രൂപ പറഞ്ഞു, ഞാൻ 50 രൂപ പറഞ്ഞു. കണ്ടില്ലേ, അതൊക്കെ റെഡിയാണല്ലേ. ഇതൊക്കെ റെഡി ആട്ടോ, ഇതൊന്നും ഒരു കുഴപ്പമില്ല. അപ്പൊ ഞാൻ ഓഫാക്കാണ് കേട്ടോ. അപ്പൊ കണ്ടില്ലേ സംഭവം എന്താ അടിപൊളിയല്ലേ, ഒന്നും പറയാനില്ല. 50 രൂപക്കാണ് നമ്മളിത് വർക്ക് ചെയ്യിക്കണത്. കണ്ടോ, അവര് 70 രൂപ പറഞ്ഞു, ഞാൻ 50 രൂപക്ക് എടുക്കാന്ന് പറഞ്ഞു. ഞാൻ സാധനം എടുത്തു, കുറച്ച് ഇതാക്കിയ പോത്തിന് ഇത് റെഡി ആയിക്കണേ. നമ്മൾ കേബിൾ മാത്രം മാറ്റി കൊടുത്തിട്ടുണ്ടല്ലേ. പിന്നെ ഈ സ്വിച്ചും ചെറിയ പ്രശ്നമില്ലേ കണ്ടോ. പിന്നെന്താ വെച്ചാൽ ഇവിടെ സ്പീക്കറിനോട് ചെറിയ പ്രശ്നമുണ്ട് ഇവിടെ, പക്ഷെ അത്ര കുഴപ്പമൊന്നുമില്ല. എന്നാലും ഇവിടെ തുരുമ്പിന് ചെറിയ പ്രശ്നം, അവിടെ വർക്ക് ചെയ്യാൻ ചെറിയ പ്രയാസമുണ്ട്. അപ്പൊ ഏതെങ്കിലും വീട്ടുകാരൊക്കെ ഒഴിവാക്കിയതായിരിക്കും, ഇത് കംപ്ലൈന്റ് ആണ് വിചാരിച്ചാണ്ട്. കണ്ടോ,
അപ്പൊ സംഗതി കിടുക്കാച്ചി ഒന്നും പറയാനില്ല, കണ്ടില്ലേ. അപ്പൊ ഇതിന്റെ പ്രശ്നം എന്താ വെച്ചാല് മുകളിലത്തെ അടപ്പില്ല. അപ്പൊ കുഴപ്പമില്ല, നമുക്ക് ഇതിന് കേസ് മൊത്തം മാറ്റി കൊടുക്കും നമ്മള് കേട്ടോ. എന്നാ പിന്നെ പ്രശ്നമില്ലല്ലോ. ഇതിന് മുകളിലത്തെ അടപ്പില്ലാത്ത കമ്പനി മാത്രമേ ഇപ്പൊ ഇതിനുള്ളൂ, വേറെ കുഴപ്പമില്ല. ഇതൊക്കെ റെഡിയാണ്, നമ്മൾ വർക്ക് ചെയ്ത് നോക്കിയില്ലേ, ഒക്കെ റെഡിയാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിന് കേസ് നമുക്ക് മൊത്തം മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പൊ സാധനം അടിപൊളിയായിട്ട് പുതിയ സാധനമാണത്. ഓക്കെ, അപ്പൊ ഫ്രണ്ട്സ് വീഡിയോ ഇഷ്ടപ്പെട്ട ദിവസം ലൈക്ക് അടിക്കാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം കമന്റിലൂടെ അറിയിക്കുക. അപ്പൊ ആദ്യം ഈ ചാനൽ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടത്തിലെ ബെല്ലൈക്കൻ ഓണാക്കിയാൽ ഞാൻ ഇതേമാതിരിക്കുള്ള പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിരന്തരമായി നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പൊ ഫ്രണ്ട്സ് അടുത്തോടെ കാണുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.